ഹലോ അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മളിവിടെ അടിപൊളി ടേസ്റ്റായിട്ട് ഒരു മത്തി പൊരിക്കുകയാണ് കേട്ടോ. ഒരു ചേഞ്ച് ആർക്കാണ് എൻ്റെ ഇഷ്ടമില്ലാത്തത്? എല്ലാവർക്കും തന്നെ ഒരു എന്താ പറയുക, എപ്പോഴും കഴിച്ച പോലെ തന്നെ കഴിക്കുമ്പോൾ ഒരു മടുപ്പുണ്ടാവില്ല. അപ്പം നമുക്കൊരു ഒന്ന് മാറ്റി പിടിച്ചിട്ട് മത്തി വറുത്താലോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എപ്പോഴും ഒരുപോലെ തന്നെ വറുക്കണ്ടേ, കുറച്ച് മാറ്റിയിട്ടൊന്ന് വറുത്ത് നോക്ക്, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ. കുറച്ച് വെളുത്തുള്ളിയാണ് അതെടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി ഫുള്ളും അങ്ങനെ മതി കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി കേട്ടോ, ഒരു തുണ്ട് ഇഞ്ചി. പിന്നെ എന്താ വേണ്ടതെന്നറിയോ, പിന്നെ കുരുമുളകാണ് വേണ്ടത് കേട്ടോ. പിന്നെ കുരുമുളക് വേണം. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ കുരുമുളക് എടുത്തു കേട്ടോ. പിന്നെ ഇതാ ഇത്രയും പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക് ഇട്ടാൽ മതി, കുട്ടികളില്ലെങ്കിൽ നിറയെ പച്ചമുളക് ഇട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, നല്ല മണമായിരിക്കും കേട്ടോ. നിങ്ങളിങ്ങനെ വറുത്ത് നോക്കിയിട്ടുണ്ടോ ഇതിന് മുമ്പിട്ട്? വറുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉള്ളവർക്ക് അറിയാം അതിൻ്റെ ടേസ്റ്റ്. പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് ഇതൊക്കെ അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ വേണ്ടത് എന്താണെന്ന് പറയുക, വലിയ ജീരകമില്ലേ, പെരുംജീരകം, അത് നമുക്ക് ഒരു സ്പൂണ് വേണം കേട്ടോ, നല്ലൊരു മണത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഫൈനായിട്ട് അരയ്ക്കണ്ട, ഒന്ന് ചതച്ചെടുക്കണ മാതിരി. എന്നാലോ മൊത്തത്തിൽ നന്നായി അരയാനും പാടില്ല, എന്നാൽ തീരെ അരയാണ്ടിരിക്കാനും പാടില്ല. അങ്ങനെ ഒരു ലെവലിൽ നമുക്കിത് അരച്ചെടുക്കണം കേട്ടോ. നമ്മളിത് വറുക്കുമ്പോൾ നമുക്കിതിൻ്റെ കുറച്ചൊക്കെ ഇങ്ങനെ കിട്ടണം, അങ്ങനെയാണ് കേട്ടോ അപ്പോൾ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാനിത് ഇവിടെ എടുക്കുന്നുണ്ട്, വേണ്ട. അപ്പോൾ ഇത് അരച്ചെടുക്കട്ടെ. എന്നിട്ട് നമ്മളിത് മത്തിയിൽ തേച്ച് കൊടുക്കണം. നമ്മളിതിൽ മുളക് പൊടി ഇടാത്തതുകൊണ്ടേ ഒരു നല്ലൊരു കളറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ ലുക്കാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ എന്താണ്ടല്ലേ, ഒരുപാട് അരഞ്ഞിട്ടുമില്ല, എന്നാൽ തീരെ അരയാണ്ടിരുന്നിട്ടുമില്ല. പിന്നെ അപ്പോൾ അരച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പച്ചമുളക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കൈയൊക്കെ നന്നായി എരിയും. നമ്മൾ കയ്യിലാണ് ഇത് മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയൊക്കെ നന്നായി എരിയും. അപ്പോൾ അതുകൊണ്ട് എന്താണെന്നറിയോ, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കയ്യിലൊന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ വെളിച്ചെണ്ണ കയ്യിൽ ഇത്തിരി അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ പച്ചമുളക് തിരുമ്പുമ്പോൾ നമ്മുടെ കൈ അധികം എരിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ കയ്യിൽ അപ്ലൈ ചെയ്തതാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. മീൻ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഇവിടെ ഞാനൊരു 1.5 സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് എന്താ പറയുക, ഉപ്പും മുളകൊക്കെ ഒന്ന് തിരുമിയെടുക്കുക. നന്നായിട്ട് ഈ പച്ചമുളകൊക്കെ എല്ലാവിടെയും ഒന്ന് പിടിക്കട്ടെ, അതുപോലെ തന്നെ എല്ലാം മണമൊക്കെ വന്നിട്ട് എല്ലാവിടെയും പിടിക്കട്ടെ പറഞ്ഞിട്ട്. പിന്നെ ഒരു 20 മിനിറ്റൊക്കെ ഇങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം കേട്ടോ. അത് വേണം കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം കേട്ടോ. അവിടെയാണ് കേട്ടോ മെയിൻ. കാരണം ഇതൊക്കെ പിടിച്ചെടുക്കണ്ട അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഉടനെ അടി പൊരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത്തിരി നേരം വെക്കണം. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിതവിടെ പാന് ചൂടാക്കുന്നുണ്ട്. പാനൊക്കെ നന്നായി ചൂടാവണം കേട്ടോ. അത് പക്ക നമ്മൾ ഫ്രൈ ആണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ചെയ്ത് നോക്കട്ടെ അതുപോലെ. അപ്പോൾ ഞാനിതവിടെ പാൻ ചൂടാക്കാൻ എടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിൽ വെളിച്ചെണ്ണ വേണം കേട്ടോ. വെളിച്ചെണ്ണ മത്തി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ പൊരിച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. ഇനി മത്തി അല്ലെങ്കിലും വേറെ ഏത് മീനാണെങ്കിലും വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മണവും രുചിയും ഒക്കെ ഉണ്ടാകും. പിന്നെ പോരാത്ത നമ്മൾ ഇങ്ങനെ ഒരു വെറൈറ്റി മോഡലിലാണ് വറുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ. പിന്നെ എന്താണെന്നറിയോ, പിന്നെ കുറച്ച് ഉള്ളി നടുവായി കീറിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയും പൊരിച്ചതും ഈ ഉള്ളിയും മത്തി പൊരിച്ചതും ഒക്കെ ആയിട്ട് കിട്ടുന്ന സമയത്ത് എന്ത് ടേസ്റ്റാണെന്നറിയോ, എന്തൊരു മണമായിരുന്നു എന്നറിയോ, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് ചെയ്തത് കേട്ടോ ഇങ്ങനെ മോഡലിൽ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്നിട്ട് ഉള്ളി മൂപ്പിക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ ഈ ഉള്ളി വറക്കുമ്പോൾ തന്നെ എന്ത് മണമെന്നറിയോ, എല്ലാവരും പറഞ്ഞു എന്താ നല്ല മണം, എന്താ വറക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, എന്നിട്ട് നമ്മൾ 20 മിനിറ്റ് എന്താ പറയുക റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മീൻ അങ്ങനെ തന്നെ ഉടയാണ്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കഴിഞ്ഞിട്ട് ഇളക്കാനൊന്നും വേണ്ട കേട്ടോ, ഇളക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അടിയത്തെ മസാലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചട്ടിയൊക്കെ നന്നായി ചൂടായിട്ട് വന്നിട്ട് ഇടാൻ, ഇത്തിരി ചൂടിലൊന്നും ഇട്ട് കൊടുക്കണ്ട. അതേ സമയത്ത് ഫ്ലെയിമും അതുപോലെ തന്നെ ലോവും പാടില്ല ഹൈയും പാടില്ല, അങ്ങനെ ഒരു മീഡിയം ലെവലിൽ വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ലോ ആയിക്കഴിഞ്ഞാൽ മത്തിയൊക്കെ എടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോവുകയെ, അപ്പോൾ ഹൈ ആയിക്കഴിഞ്ഞാൽ ലോ കരിഞ്ഞും പോവും. അപ്പോൾ മീഡിയം ലെവലിൽ വേണം നമ്മളിത് മത്തി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അത് കണ്ടില്ലേ. അപ്പോൾ എല്ലാം ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഇതേ ലെവലിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് ഫ്ലെയിം അതേ ലെവലിൽ തന്നെ കീപ്പ് ചെയ്യാൻ നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം.
ഒക്കെ ഉണ്ടാകും. ഉടഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ തന്നെ മെല്ലെ മെല്ലെ മറിച്ച് കൊടുത്താൽ മതി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, നല്ല മണമാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കട്ടെ. നമ്മൾ മുളക് പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മളിതിൽ കുരുമുളകും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ തന്നെ എരിവുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതും ഒരു പരിപ്പ് കറിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി. അപ്പോൾ ഇത് അവിടെ മത്തിയൊക്കെ നന്നായി പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നില്ലേ നല്ല രസം ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇട്ടത്, കാണുന്ന പോലെ തന്നെയാണ് ഇട്ടത് അതിൻ്റെ രസവും. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. ചെയ്തവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയുകയും ചെയ്യും. ഇങ്ങനെ ചെയ്ത് മുമ്പ് കഴിച്ചിട്ടുള്ളവർ എന്താ പറയുക, ഒന്ന് കമൻറ്റ് ഇട്ടിട്ട് ആരൊക്കെ കഴിച്ചിട്ടുണ്ട് നോക്കട്ടെ. ഞാനിവിടെ ഇന്നാണ് കഴിച്ചിട്ടുള്ളത്. അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പറഞ്ഞു ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇത് ഒരു രസമോ പരിപ്പ് കറിയും സാമ്പാറും ഒക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ ചെയ്ത് നോക്കിട്ടാ. വേറൊന്നും വേണ്ട. ഇനി നമുക്ക് മത്തിക്കൂട്ടാൻ മാത്രം മതി. മത്തി പൊരിച്ചത് ഇങ്ങനത്തെ മാത്രം മതി ചോറിനാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. നിങ്ങൾക്കൊക്കെ കൊതിയായില്ല. അപ്പോൾ നാളെ മത്തി വാങ്ങിയിട്ട് എല്ലാവരും ഇതുപോലെ വറുത്ത് നോക്കട്ടാ. ഇതുവരെ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടാ. എന്തായാലും ഇഷ്ടപ്പെടും. എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. നാളെ അപ്പോൾ മത്തി വാങ്ങുകയല്ലേ. അപ്പോൾ ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.